ഹായ് എല്ലാവർക്കും 21 ബ്ലോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ വീട്ടിലെ സീലിംഗ് ഫാനൊക്കെ പൊടി പിടിച്ച് കഴിഞ്ഞാൽ നമുക്ക് എങ്ങനെ പെട്ടെന്ന് ക്ലീനാക്കാം, ഹൈറ്റുള്ള സ്ഥലത്ത് കയറാതെയോ സ്റ്റൂളിൻ്റെ മുകളിലൊന്നും കയറാതെ എങ്ങനെ പെട്ടെന്ന് ക്ലീനാക്കാം. അപ്പോൾ അതിന് വേണ്ടി ചെറിയൊരു ട്രിക്ക് ഞാൻ കണ്ടുപിടിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ PVC പൈപ്പ് ഉപയോഗിച്ചാണ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഞാൻ കൂടുതൽ പറഞ്ഞ് ദീർഘിപ്പിക്കുന്നില്ല. അപ്പോൾ നമുക്ക് വീഡിയോയിൽ തന്നെ കാണാം. അപ്പോൾ അതിന് മുന്നേ വീഡിയോ ഇഷ്ടമായാൽ എന്തായാലും ലൈക്ക് ചെയ്യാൻ മറക്കരുത്. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ എൻ്റെ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഞാനിവിടെ 1.5 ഇഞ്ചിൻ്റെ പൈപ്പ് 20 സെൻറ്റിമീറ്റർ നീളത്തിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളെ പൈപ്പിൻ്റെ രണ്ട് ഭാഗത്തും ഒരേപോലെ സ്ക്വയർ ടൈപ്പായിട്ട് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ നമ്മളെ ലീഫിൻ്റെ അളവിന് കണക്കായിട്ട് വേണം കട്ട് ചെയ്യാൻ. അപ്പോൾ ഞാനിത് എളുപ്പത്തിന് വേണ്ടിയിട്ട് കട്ടിംഗ് മെഷീനാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ കട്ടിംഗ് മെഷീൻ ഇല്ലാത്തവർക്ക് എക്സോ ബോർഡും യൂസ് ചെയ്യാം. അപ്പോൾ നമ്മളിത് രണ്ട് സൈഡും ഒരേപോലെ വലിയ കുഴപ്പമില്ലാതെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ചെറിയ വ്യത്യാസമൊന്നും കുഴപ്പമില്ല, ഏകദേശം കറക്റ്റ് ആയാലും മതി. അപ്പോൾ തൽക്കാലം അത് ഇവിടെ മാറ്റി വെക്കുകയാണ്. അപ്പോൾ നമ്മളിവിടെ 3/4 ഇഞ്ചിൻ്റെ ഒരു ടീ എടുത്തിട്ടുണ്ട്. അപ്പോൾ ടീൻ്റെ പകുതി ഭാഗം കട്ട് ചെയ്യണം. അപ്പോൾ കട്ട് ചെയ്ത് കഴിഞ്ഞ് അപ്പോൾ നമുക്ക് ഈ ഭാഗമാണ് ആവശ്യം. അപ്പോൾ കട്ട് ചെയ്ത് വെച്ച ഈ ടീയുടെ ഭാഗം ഗ്ലൂ തേച്ച് പൈപ്പിൻ്റെ സെൻറ്റർ ഭാഗത്ത് ഒട്ടിച്ച് കൊടുക്കണം. അപ്പോൾ അടുത്തതായിട്ട് ഞാനിവിടെ 2 ഷോക്സ് എടുത്തിട്ടുണ്ട്. ഈ ഷോക്സ് നമ്മളെ പൈപ്പിൻ്റെ ഉൾഭാഗത്ത് 2 സൈഡിലായിട്ട് 2 ഷോക്സ് ഇങ്ങനെ വെച്ച് കൊടുക്കണം. അപ്പോൾ അതിന് ശേഷം ഇത് അവിടെ സെറ്റായി നിൽക്കാൻ വേണ്ടിയിട്ട് 2 സൈഡിലും എൻഡ് ക്യാപ്പ് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ അതിന് ശേഷം നമ്മൾ ഫാനിൻ്റെ ലീഫ് കയറാനുള്ള ഗ്യാപ്പ് ഉണ്ടോയെന്ന് ഇതുപോലെ ചെക്ക് ചെയ്യണം. അപ്പോൾ ഇവിടെ ലാസ്റ്റായിട്ട് ഒരു വടി ഫിറ്റ് ചെയ്യണം ഇതിന്. അപ്പോൾ വടി ഫിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ PVC പൈപ്പ് തന്നെയാണ് എടുക്കുന്നത്. അപ്പോൾ നമ്മളെ ഫാൻ ക്ലീൻ ചെയ്യാനുള്ള മോപ്പ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതൊന്ന് പരീക്ഷിച്ച് നോക്കാൻ പോവുകയാണ്. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മളെ സംഗതി സക്സസ്ഫുൾ ആയിട്ടുണ്ട്, അടിപൊളിയായിട്ടുണ്ട്. സ്റ്റൂൾ വേണ്ട, ഒന്നും വേണ്ട, നല്ല ഈസി ആയിട്ട് ക്ലീൻ ചെയ്യാൻ കഴിയുന്നുണ്ട്. അപ്പോൾ ഇത് എല്ലാവർക്കും ചെയ്തു വെക്കാൻ പറ്റുന്നതാണ്. നിങ്ങൾക്ക് തീർച്ചയായും ഇത് യൂസ്ഫുൾ ആവും. അപ്പോൾ ഫ്രണ്ട്സ്, വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. അപ്പോൾ ഇതുപോലുള്ള വീഡിയോയുമായി നിങ്ങളുടെ മുന്നിൽ വീണ്ടും വരുന്നതുവരെ ബൈ.